സ്നേഹത്തെ ആഴമാർന്ന നിൻ മഹത്യാഗത്തെ ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ ആഴമാർന്ന നിൻ മഹത്യാഗത്തെ പകരം എന്തു നൽകും ഞാനിനി ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥനേ. ത്രിയേക ദൈവത്തിന് സ്തുതി. ഇന്നത്തെ നമ്മുടെ ധ്യാനം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 42-ാം അധ്യായം 1 മുതൽ 9 വരെയുള്ള വാക്യങ്ങളാണ്. എല്ലാവരെയും ഈ ധ്യാനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ചിന്തോദീപങ്ങളായ ധ്യാനം, വായന എന്നിവ ഒരു ആത്മീയ മനുഷ്യന്റെ വളർച്ചയ്ക്ക് വളരെ അത്യാവശ്യമാണ്. വായിക്കുകയും ധ്യാനിക്കുകയും മാത്രമല്ല, ധ്യാനം ചിന്തകളിലേക്കും ചിന്തകൾ ബോധ്യങ്ങളിലേക്ക് നയിക്കുമ്പോൾ വളർച്ച വളരെ അനായാസമാകും. നോമ്പ് ദിനങ്ങൾ ഇത്തരം വായനകൾക്കും ധ്യാനങ്ങൾക്കും ഏറെ അനുയോജ്യമാണ്. കാരണം മനസ്സും ശരീരവും ഹൃദയവും വ്രതശുദ്ധിയോടെ ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരുമ്പോൾ ലഭ്യമാകുന്ന ആത്മീയ ചൈതന്യം അനുപമമാണ്. നോമ്പുകാലം ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും ഒരു ചടങ്ങ് മാത്രമായി ഒടുങ്ങിപ്പോയാൽ അതിനോളം അപലപിക്കപ്പെടേണ്ടതായ മറ്റൊരു സംഗതിയില്ല. അതുകൊണ്ട് നോമ്പുകാലം സ്വയ പരിശോധനകൾക്കുള്ള സമയമാണ്. എന്താണ് ദൈവം ആഗ്രഹിക്കുന്ന നോമ്പ്? എൻ്റെ നോമ്പിൽ ദൈവം പ്രസാദിക്കുമോ? ഈ ചോദ്യങ്ങൾ നോമ്പ് കാലത്ത് നമ്മളുടെ ഹൃദയങ്ങളെ പൊള്ളിക്കണം. നമ്മുടെ ധ്യാനഭാഗം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 42-ാം അധ്യായം 1 മുതൽ 9 വരെയുള്ള വാക്യങ്ങളാണല്ലോ. അത് ഈ ചിന്തകൾക്ക് വളരെയധികം പ്രാമുഖ്യം നൽകുന്ന ഒരു ഭാഗമാണ്. സഫറിംഗ് സെർവന്റ്, കഷ്ടത അനുഭവിക്കുന്ന ദാസൻ, മിശിഹ ആരാണ് എന്ന് യെശയ്യാ പ്രവാചകൻ വളരെ കൃത്യമായി വരച്ചു കാട്ടുന്ന ഒരു അധ്യായമാണിത്. കർത്താവ് സ്വയം താൻ ആരാണ്, എന്താണ് തന്റെ ദൗത്യം എന്ന് നസറേത്തിലെ ദൈവാലയത്തിൽ വെളിപ്പെടുത്തുവാൻ ഉപയോഗിക്കുന്നതും ഇതേ ഭാഗമാണ്. ആഖ്യാനം കൊണ്ടും അർത്ഥം കൊണ്ടും അന്ന് വരെ തങ്ങൾ മനസ്സിലാക്കിയതല്ല യഥാർത്ഥമായ മിശിഹ എന്ന് ദൈവം യെശയ്യാവിലൂടെ വെളിപ്പെടുത്തുകയാണ്. മിശിഹായുടെ ശുശ്രൂഷയും നിയോഗവും അധികാരത്തിലേക്ക് നയിക്കുന്നതല്ല, പിന്നെയോ വിമോചനത്തിലേക്കും സാമൂഹ്യമായ ഘടനകൾ പൊളിച്ചെഴുന്നതുമാണ് എന്ന് ഈ ഒരു ഭാഗം നമ്മെ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് 6ഉം 7ഉം വാക്യങ്ങൾ. എന്താണ് ഈ ഭാഗത്ത് നിന്ന് നമുക്ക് ലഭ്യമാകുന്ന ദർശനങ്ങൾ? പ്രധാനമായിട്ടും നമ്മൾ പരിശോധിക്കുമ്പോൾ കാണുവാനായിട്ട് കഴിയുക പീഡിതനും തകർക്കപ്പെട്ടവനും തുണയായിരിക്കുക എന്നുള്ളതാണ്. 4-ാമത്തെ വാക്യത്തിൽ പറയുകയാണ്, ഭൂമിയിൽ ന്യായം സ്ഥാപിക്കും വരെയും അവൻ തളരുകയില്ല, അധൈര്യപ്പെടുകയുമില്ല എന്നുള്ളത്. നോമ്പുകാലം എന്നത് അതുകൊണ്ട് ക്രിസ്തു ശിഷ്യരായ നാം നീതിയുടെയും ന്യായത്തിന്റെയും വക്താക്കളാകണം എന്ന് പഠിപ്പിക്കുന്നു. നീതിയും ന്യായവും നോക്കുകുത്തികളായി മാറിയ അല്ലെങ്കിൽ മാറ്റപ്പെട്ട ഒരു കാലഘട്ടമാണിത്. തകർക്കപ്പെട്ട, മുറിവേറ്റ, മാറ്റി നിർത്തപ്പെട്ട അനേകം ആളുകൾ നമ്മളുടെ കയ്യെത്തും ദൂരത്തുണ്ട്. അങ്ങനെയുള്ളവരുടെ ജീവിതത്തിൽ പ്രതീക്ഷയുടെ കുളിരായി, ആശ്വാസത്തിന്റെ തണലായി മാറാൻ നമുക്ക് കഴിയണം. സ്നേഹിക്കപ്പെടുവാൻ അർഹതയില്ല എന്ന് നാം കരുതുന്നവരെയും ചേർത്ത് പിടിക്കുന്ന തിരിച്ചറിവിന്റെ ഒരു കാലഘട്ടമാകണം നോമ്പിന്റെ കാലം. നോമ്പിന്റെ വൈയക്തിക തലം സ്വയശൂന്യവൽക്കരണമാണെങ്കിൽ അതിന്റെ പ്രാവർത്തിക തലം എന്നത് പീഡിതരോടും ദരിദ്രരോടും തള്ളപ്പെട്ടവരോടുമുള്ള ഏകീകരണമാണ്. നവജീവൻ പോലെ, നവോദയ പോലെ തകർക്കപ്പെട്ടവരോട്, ആട്ടിപ്പായിക്കപ്പെട്ടവരോട് പക്ഷം ചേരുമ്പോൾ മാത്രമാണ് നമ്മളുടെ വ്രതങ്ങൾ അർത്ഥവത്തായി മാറുക. തന്മൂലം നമ്മുടെ നോമ്പ് അൻപിന്റെയും ആർദ്രതയുടെയും ജ്വലിക്കുന്ന അനുഭവമായി മാറണം. അകന്നുപോയവരെയും തള്ളപ്പെട്ടു പോയവരെയും ക്രിസ്തു സാന്നിധ്യത്തിന്റെ പരിധിയിലേക്ക് ആനയിക്കുന്ന അനുഭവമായി നമ്മുടെ നോമ്പ് മാറണം. അഭിനവ പ്രവാചകന്മാരും അപ്പസ്തലന്മാരും സമൃദ്ധിയുടെയും ധാരാളിതയുടെയും സുവിശേഷം പ്രസംഗിക്കുമ്പോൾ അതിൽ അഭിരമിക്കുന്നതല്ല യഥാർത്ഥ നോമ്പ് എന്ന് ഈ ഭാഗം നമ്മെ പഠിപ്പിക്കുന്നു. യഥാർത്ഥ നോമ്പ് നിസ്വരോട്, പതിതരോട് പക്ഷം ചേരുകയാണ് എന്ന് തന്നെയാണ് ഈ ഭാഗം നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഉപവാസത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും തിന്മയുടെ ശക്തികളെ നേരിട്ട കർത്താവിന്റെ ആത്മാവ് ഈ നോമ്പ് അർത്ഥവത്തായി ആചരിക്കുവാൻ നമ്മെ വെല്ലുവിളിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കുകയും ശക്തീകരിക്കുകയും ചെയ്യട്ടെ. പകരം എന്തു നൽകും ഞാനിനി ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥനേ.
പകരം എന്തു